നിങ്ങൾ പശു ഫാം ആട് ഫാം ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് അത് തീറ്റ കൊടുക്കുക എന്നുള്ളത്. സോ നിങ്ങൾ സാധാരണയൊക്കെ കൈ കൊണ്ടായിരിക്കും വെട്ടി കൊടുക്കുക. ഇതിട്ട് നിങ്ങൾ കൈ കൊണ്ട് വെട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനായിട്ടാണ് നമ്മുടെ MW മാസ്റ്റർ ചക്കട്ടർ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ മെഷീനിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് 1 മണിക്കൂർ 1.5 ടൺ ഔട്ട്പുട്ടാണ് കിട്ടുക. സോ നമ്മൾ ഉള്ളിൽ റോളർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പുല്ല് ജസ്റ്റ് വെച്ച് കൊടുത്താൽ തന്നെ നമുക്ക് അത് ഓട്ടോമാറ്റിക്കലി വലിച്ച് കട്ട് ചെയ്ത് കിട്ടും. അത് നമുക്ക് അറേഞ്ചിൽ കിട്ടുന്നതോടെ നമ്മുടെ പശുക്കൾ ആടുകളൊക്കെ ഒട്ടും വേസ്റ്റ് ആക്കാതെ കഴിക്കും. സോ എങ്ങോട്ട് വേണമെങ്കിലും ഈസി തള്ളിക്കൊണ്ട് പോയിട്ട് നമ്മൾ ഹെവി ആയിട്ടുള്ള വീലാണ് കൊടുക്കുന്നത്. സോ നമ്മൾ ഇതിൻ്റെ ബ്ലേഡ് നോക്കിയാൽ ഹാർഡനിങ് ബ്ലേഡാണ് കൊടുക്കുന്നത്. അതിന് 5 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. മോട്ടർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓൺ മാനുഫാക്ചറിങ് കമ്പനി ആയതുകൊണ്ട് കോപ്പർ വനി മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ അതിന് നമ്മൾ 1 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല ഒത്തിരി ബെനിഫിറ്റ്സ് ഈ ചാപ്പ് കട്ടറിനുണ്ട്. സോ അതിനെപ്പറ്റി അറിയാനായിട്ട് വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.